ആടിന്റെ വഴിയിലെ പ്ലാവിൻ തയ്യേ ആരും നടാതെ മുളച്ച തയ്യേ ആരു നിൻചോട്ടിൽ തടം പിടിക്കാൻ ആരുണ്ടൊരു തുടം വെള്ളം തേവാൻ ആടിന്റെ വഴിയിലെ പ്ലാവിൻ തയ്യേ ആരും നടാതെ മുളച്ച തയ്യേ രാവിന്റെ അമ്മിഞ്ഞപ്പാൽ കുടിച്ചും രാവിലത്തെ വെയിൽ മാമമുണ്ടും കുഞ്ഞില കൊഞ്ചൽ ഉതിർത്തുതിർത്തും താനേ നിവർന്നു വളർന്നതല്ലേ തുള്ളിമഴ തുടത്താളം കൊട്ടാൻ കാറ്റ് തെരുതെരയുമ്മ വയ്ക്കാൻ ആടിന്റെ വഴിയിലെ പ്ലാവിൻ തയ്യേ ആട് വരാനുള്ള നേരമായി ആടിനോടൊച്ചയെടുക്കാൻ പോണ്ട ആടിനെ തല്ലിയൊടിക്കാൻ പോണ്ട ആടിൻ്റെ ആയത്തിൽ കൂടെ പോണ്ട ആടിനു തീറ്റയായി തീർന്നും പോണ്ട ആടിൻ്റെ വഴിയിലെ പ്ലാവിൻ തയ്യേ ആട് വരുന്നുണ്ട് പേടിക്കല്ലേ ആടിൻ്റെ കണ്ണ് പെടാതെ പോട്ടെ ആടിൻ്റെ കൊമ്പുടക്കാതെ പോട്ടെ ആടിൻ്റെ മൂക്കുരുമാതെ പോട്ടെ ആടിൻ കുളമ്പും ഒഴിഞ്ഞു പോട്ടെ ആടുവന്നോടാൻ വയ്യ വേരുവിട്ടെങ്ങോട്ടും പായാൻ വയ്യ ആടുവന്നോടാൻ വയ്യ വേരുവിട്ടെങ്ങോട്ടും പായാൻ വയ്യ മിന്നൽ കുതിയുണ്ട് മുക്രയുണ്ട് ദിക്കുപൊട്ടും മണിയൊച്ചയുണ്ട് നട്ടുച്ച കുത്തി മലർത്തിയിട്ട് ഞെട്ടറ്റതെല്ലാം ചവിട്ടിയിട്ട് സൂര്യനെ ഈമ്പി വലിച്ചെറിഞ്ഞ് പച്ചകൾ പാടെ ചവച്ചു തുപ്പി കോമ്പല്ലും കൂർത്ത നഖവുമായി ചോര ദാഹിക്കും കിതപ്പുമുണ്ട് ആകാശം മുട്ടെ വളർന്നു മുറ്റി ആരാണിതാടായ ബാധയാണോ ആട്ടിൻതോലിട്ട മറ്റാരാനാണോ ആരായാലെന്ത് ഞാൻ ആരുമല്ല ഞാൻ എങ്ങും പോകാനും ഭാവമില്ല ഞാനും ഈ മണ്ണിൽ പിറന്നതല്ലേ കണ്ണും നിഴലും ചുഴലി ചുറ്റി പെട്ടെന്നൊടിയൻ മറയും പോലെ ആടുപോയി പ്ലാവിൻ തയ്യേ നീ എന്തിയേ പ്ലാവിൻ തയ്യേ തെറ്റെന്നെഴുന്നേറ്റു പൊന്തിവാനം പണ്ടേപ്പടി നീലശീലയായി സൂര്യൻ തുടുത്തു ചുവന്നു വീണ്ടും തിക്കനി എന്ന് ഭാവിക്കയായി പുത്തൻ വെയിലത്തിതാരിതാര് നീയല്ലേ പ്ലാവിൻ തയ്യേ ആടിൻ്റെ ചൂരുള്ള പ്ലാവിൻ തയ്യേ ആടിൻ്റെ കൊമ്പുള്ള പ്ലാവിൻ തയ്യേ ആട്ടിൻപാൽ ചറമുള്ള പ്ലാവിൻ തയ്യേ മേ കരയുന്ന പ്ലാവിൻ തയ്യേ ആടൂ നീ പ്ലാവിൻ തയ്യേ ആടിൻ്റെ ചൂരുള്ള പ്ലാവിൻ തയ്യേ ആടിൻ്റെ കൊമ്പുള്ള പ്ലാവിൻ തയ്യേ
ആടൂ നീ പ്ലാവിൻ തയ്യേ, ആടൂ നീ പ്ലാവിൻ തയ്യേ, ആടൂ നീ പ്ലാവിൻ തയ്യേ. സ്വപ്ന ബസ്സിൽ ആടി നിൽക്കുമ്പോൾ. സുനിത എഴുമാവിലിൻ്റെ കവിത. ശബ്ദം പ്രശാന്ത് ആലക്കാട്. ബസ്സിലാണ് അമ്മയും ഞാനും. വേണ്ടത്ര വസ്ത്രം വേണ്ട പോലെ ധരിച്ചില്ലെന്ന് ആധിയൊതുക്കി ഞാൻ അടുത്തിരുന്നു. എങ്ങടാ പോണേ? എൻ്റെ പരിഭ്രമ ചോദ്യത്തിന് അമ്മ മറുപടി പറഞ്ഞില്ല. അന്വേഷിക്കാൻ ആ ബസ്സിൽ കണ്ടക്ടർ ഉണ്ടായിരുന്നില്ല. ചെരുവിലൊന്ന് തെന്നി കയറ്റം കയറിയപ്പോഴുള്ള ഉലച്ചിലിൽ മുന്നോട്ടാഞ്ഞു. അമ്മ എന്നെ തൊടാതെ അമർത്തി നിർത്തി. പിടിവിട്ടൊരിറക്കത്തിൽ ഉള്ളാളിയപ്പോൾ ദുഃഖം കൊണ്ട് അരികുതുന്നിയ കനമുള്ളൊരു സാന്ത്വനത്താൽ പൊതിഞ്ഞു പിടിച്ചു. ഇളകിയും കുലുങ്ങിയും ഒഴുകിയ വണ്ടി പാലമില്ലാത്ത പുഴ ചാടിക്കടക്കുന്നപ്പോൾ പേടിച്ചു ഞാൻ ചുരുണ്ടു. ഒട്ടിയിരുന്ന് ഉയലാടി മയങ്ങി നേർത്തു. പൊടുന്നനെ ബസ് എവിടെയോ കുത്തി നിന്നു. ശബ്ദമില്ലാത്ത ഒരേങ്ങലിൽ തട്ടി തെറിച്ചതകലെ. കണ്ണുകളിറുക്കി ചുറ്റും പരതിയണച്ച് അമ്മ എവിടെയാന്നൊരാന്തലായി ഞാൻ എൻ്റെ ചങ്കിൽ കുടുങ്ങി. കേൾക്കാത്തൊരു ശബ്ദം അമ്മയെപ്പോലെ അടുത്തു വന്നു. സ്വപ്നമായിരുന്നില്ലേ കുട്ടിയെ? എന്നെ യാത്ര മതിയാക്കിയവർ കൂടെ പോരുന്ന വെറും സ്വപ്നം. ഞാൻ അലറി വിളിച്ചു, കരഞ്ഞുണർന്നു. ഉലഞ്ഞെണീറ്റ് ആടി നിന്ന് വേദന കരച്ചിലായി. ഒ.എൻ. വി. കുറുപ്പിൻ്റെ അശാന്തി പർവം എന്ന കവിതയിലെ ഒരു ഭാഗം ചൊല്ലുന്നത് രാജീവ് കാർലുണ്ട്. കാറ്റു തുള്ളുന്നു കാണാച്ചുരങ്ങൾ താണ്ടി, കരക്കാറ്റ് കോമരം തുള്ളി, മണ്ണിനാർദ്രത ഏതോ നേർച്ചക്കോഴിതൻ നിണമെന്ന പോൽ വലിച്ചൂറ്റി വേച്ചു വേച്ചൊരു ചിലമ്പൊച്ചയായി അകലുന്നു. നെറ്റിയിൽ ഡിസംബറിൻ ചുവന്നലിപിക്കുറി ചാർത്തിയ കലണ്ടറിൻ കടശിത്താളും ആണിക്കുറ്റിയിൽ കിടന്നാത്മമുക്തിക്കായി പിടയുന്നു. 31ാമത്തെ കള്ളിയിലാരെ രക്തം തുപ്പി വീഴുന്നു. പടിത്തിണ്ണമേൽ പകലിൻ്റെ ഇത്തിരി രക്തം പോക്കുവയിലായി ചിതറുന്നു. ചൊടിയിലൊടുക്കത്ത വാക്കുപോൽ വിറകൊള്ളും ഒരു നക്ഷത്രം ക്ഷണികായുസ്സാം ത്രിസന്ധ്യതൻ മടിയിൽ നിന്നൂന്ന് അനന്തതയിൽ തുടിക്കുന്നു. മൃതമീയബ്ദം ഇതിൻ ജഡത്തെ കുളിപ്പിക്ക, മിഴികൾ ചൊരിയുന്ന പനിനീരിനാൽ നെഞ്ചിലുരുകും സ്നേഹത്താലെ സേചനം ചെയ്യുക. തുണ്ടുവിറകോരോന്നും ഇനിയൊരുക്കാം ഇതിൻ ചിത. മൃതമീയബ്ദം ഇതു നമ്മുടെ വാഴ്വിൽ നിന്നും ക്ഷതമായി വ്രണിതമായറ്റുപോമവയവം. പഴുത്തൊരില ഒരു പാഴ്ത്തൂവൽ നിജകൃത്യം നിറവേറ്റിയിട്ടന്യമാവുന്നു, കൊഴിയുന്നു. അന്യമാവുന്നീലെന്നാൽ അതിനോർമ്മകൾ ഏതോ വന്യപുഷ്പത്തിൻ രൂക്ഷഗന്ധവാഹിയാം കാറ്റായി വന്നു ചൂഴുന്നു. ആരേ പാടുന്നു തമോഭൂവേ?
കയ്പുപോയൊരു പടുകാഞ്ഞിരമരത്തിന്റെ പച്ചിലച്ചാർത്തിനിടയ്ക്ക് അശരീരിയായിരുന്നേതു ഗന്ധർവൻ. അതോ ഗന്ധർവൻ പോറ്റും കിളിപ്പൈതലോ? കാലത്രയ സാക്ഷിയായി ഗാനം ചെയ്യൂ. എത്ര വിഹ്വലതകൾ, എത്ര വിഹ്വലതകൾ, സംഭ്രമ വിഷാദങ്ങൾ, എത്രയോ സമസ്യകൾ, തുടുക്കും സന്ത്രാസങ്ങൾ, വിശ്വാസത്തകർച്ചകൾ, വംശാഹന്തകൾ, വംശവിച്ഛേദ വിധിയന്ത്രത്തിരിപ്പിൻ കാർക്കശ്യങ്ങൾ, അതികായതൻ പതനങ്ങൾ. ഹാ, മറ്റുള്ളോർക്കായി അരഞ്ഞരഞ്ഞേ തീരും ഹരിചന്ദനം പോലാം അരിയ നാരീ ജന്മദുരിത സുഹൃതങ്ങൾ. വിളയും ഖനികളീ അബ്ദങ്ങൾ, അവയിലൂടലയും ആത്മാക്കൾ തന്നാദം ആരെതിരേൽപ്പൂ. പിരിയുന്നുവെങ്കിലുമുൾത്തടത്തിൻ നനവുള്ള മണ്ണിരപ്പാഴിടത്തിൽ മുള പൊട്ടി വീണ്ടുമുയിർത്തു നിൽപ്പൂ. പിരിയുവാനാകാതെ നിൻ പ്രപഞ്ചം. പിരിയുന്നുവെങ്കിലുമുൾത്തടത്തിൻ നനവുള്ള മണ്ണിരപ്പാഴിടത്തിൽ മുള പൊട്ടി വീണ്ടുമുയിർത്തു നിൽപ്പൂ. പിരിയുവാനാകാതെ നിൻ പ്രപഞ്ചം. ഹൃദയമന്യാധീനമായ നാളിൽ പ്രണയമേ ഞാൻ കേട്ട തേനിരമ്പം. ഹൃദയമന്യാധീനമായ നാളിൽ പ്രണയമേ ഞാൻ കേട്ട തേനിരമ്പം. മഴയത്തുമുറ്റം കടൽ ചമയ്ക്കേ അതിലെത്തി നോക്കും നിൻ പൂർവരൂപം. മഴയത്ത് മുറ്റം കടൽ ചമയ്ക്കേ അതിലെത്തി നോക്കും നിൻ പൂർവരൂപം. നിന്നാദ്യ ചുംബനത്തിൻ മുമ്പ് രാവിൻ്റെ കണ്ണുനീർ ചൂടിൽ കരിഞ്ഞതാണീ മുഖം. അത്രയ്ക്ക സുന്ദരം എങ്കിലെൻ ജീവനെ സ്പർശത്തിലാത്മാവലിഞ്ഞ നിൻ ചുംബനം. തൂവെളിച്ചത്താൽ നിലാവാൽ തലോടിയൻ നോവിനെ ലാവണ്യമാക്കിയ വിസ്മയം. എത്ര വിദൂരത്തിലാകിലും നിൻ സ്വരം മുഗ്ധ സന്ദേശമായെത്തുന്ന മാത്രയിൽ നീലക്കുറിഞ്ഞികൾ പൂക്കുന്നു. വാടാത്ത ജ്വാലാമുഖങ്ങൾക്കു ശേഷം ഈ സഹ്യനിൽ നൽകുവാനുണ്ട് സുഗന്ധം. മനസ്സിൻ്റെ സൗവർണം ആരും മണക്കാത്ത ചമ്പകം. നിൻ വഴിച്ചാലും വസന്തമായി മാറ്റുവാൻ കണ്ണാന്തളിപ്പൂ പോലെ ഈ ജന്മവും. ഒരു ദിവസം മെലിഞ്ഞ ഒരു കവിത ഗാന്ധിയെ കാണാൻ ആശ്രമത്തിലെത്തി. കുനിഞ്ഞിരുന്ന് രാമനിലേക്കുള്ള നൂൽ നൂൽക്കുകയായിരുന്നു ഗാന്ധി. താൻ ഒരു ഭജനയാകാത്തതിൽ ലജ്ജിച്ച് വാതിലിൽ തന്നെ നിന്ന കവിതയെ ഗാന്ധി ആദ്യം ശ്രദ്ധിച്ചില്ല. കവിത മുരടനക്കിയപ്പോൾ ഗാന്ധി നരകം കണ്ട തൻ്റെ കണ്ണടയിലൂടെ ഇടം കണ്ണിട്ടു നോക്കി ചോദ്യം ആരംഭിച്ചു. എപ്പോഴെങ്കിലും നൂൽ നൂറ്റിട്ടുണ്ടോ? തോട്ടിയുടെ വണ്ടി വലിച്ചിട്ടുണ്ടോ? വെളുപ്പിനെണീറ്റ് അടുക്കളയിലെ പുകയേറ്റിട്ടുണ്ടോ?
എപ്പോഴെങ്കിലും പട്ടിണി കിടന്നിട്ടുണ്ടോ? കവിത പറഞ്ഞു. ജനിച്ചത് കാട്ടിലായിരുന്നു, ഒരു നായാടിയുടെ വായിൽ. വളർന്നത് മുക്കുവത്തിയുടെ കുടിലിലും. എങ്കിലും പാട്ടല്ലാതെ ഒരു തൊഴിലും അറിയില്ല. കുറെ കാലം പാട്ടുപാടി കൊട്ടാരങ്ങളിൽ കഴിഞ്ഞു. അന്ന് വെളുത്തു കൊഴുത്തിരുന്നു. ഇപ്പോൾ തെരുവിലാണ്, അരവയറിൽ. ഗാന്ധി പുഞ്ചിരിച്ചു പറഞ്ഞു. ഈ ഒടുവിൽ പറഞ്ഞ കാര്യം നല്ലതു തന്നെ. പക്ഷേ സംസ്കൃതം പറയുന്ന ശീലം മുഴുവനും ഉപേക്ഷിക്കണം. ഗാന്ധി പുഞ്ചിരിച്ചു പറഞ്ഞു. ഈ ഒടുവിൽ പറഞ്ഞ കാര്യം നല്ലതു തന്നെ. പക്ഷേ സംസ്കൃതം പറയുന്ന ശീലം മുഴുവനും ഉപേക്ഷിക്കണം. വയലിലേക്കു ചെല്ലൂ, കർഷകർ സംസാരിക്കുന്നത് ശ്രദ്ധിക്കൂ. വയലിലേക്കു ചെല്ലൂ, കർഷകർ സംസാരിക്കുന്നത് ശ്രദ്ധിക്കൂ. കവിത ഒരു വിത്തായി രൂപം മാറി വയലിലെത്തി. പുതുമഴ പെയ്ത് നിലമുഴുതുമറിക്കാൻ കൃഷിക്കാരൻ എത്തുന്ന ദിവസവും കാത്തുകിടന്നു. കവിത ഒരു വിത്തായി രൂപം മാറി വയലിലെത്തി. പുതുമഴ പെയ്ത് നിലമുഴുതുമറിക്കാൻ കൃഷിക്കാരൻ എത്തുന്ന ദിവസവും കാത്തുകിടന്നു. ജുഗൽബന്ദി PP രാമചന്ദ്രന്റെ കവിത. ശബ്ദം സുനിത എഴുമാവിൽ. മലബാർ മഹോത്സവം ബാബുക്ക പാടി മധുരീകരിച്ചതാം ബീച്ചിലെ മണൽ വിരി. അവിടെ ചമ്രം പടിഞ്ഞിരിപ്പൂ താളക്കുത്തിൽ ഹൃദയം പിടിവിട്ടുമിടിക്കും ജനാവലി. വേദിയിൽ അല്ലാരഖ, കൂടെയോ സാക്കീർ ഹുസൈൻ, താളശില്പികൾ പെരുന്തച്ഛനും മകനും ചേർന്നാരചിക്കുന്നു നാദഗോപുരം മണൽത്തിട്ടിൽ. ആഴിവീചികൾ മീട്ടും ലഹരയ്ക്കൊപ്പം രാവിൽ. തിത്തിന്ന ധിന്ന ധിന്ന തിത്തിന്ന ധിന്ന ധിന്ന. തീരത്തു പതഞ്ഞു പിൻവാങ്ങുന്ന തിര പോലെ, ദൂരത്ത് മരങ്ങൾ തൻ ദലമർമരം പോലെ, പ്രാവുകൾ ചിറകടിച്ചുയരും പോലെ, വർഷകാലത്ത് നിലയ്ക്കാതെ പേമാരി പെയ്യും പോലെ. പെട്ടെന്നൊരിടിവെട്ടി ദിഗന്ധം വിറയ്ക്കുമ്പോൾ, ചക്രവാളത്തിൽ പ്രതിധ്വനിക്കും പോലെ, പിന്നെ ഒക്കെയും നിശബ്ദമായി. അപ്പോഴും മിടിക്കുന്ന ഹൃത്താളം തുടരുമ്പോൾ, തിത്തിന്ന ധിന്ന ധിന്ന. അന്നത്തെ ജുഗൽബന്ദി കണ്ടതിൽ പിന്നെ രാത്രി കണ്ണടച്ചിട്ടേയില്ല കോഴിക്കോടിന്നോളവും. അന്നത്തെ ജുഗൽബന്ദി തീർന്നപ്പോൾ ആരംഭിച്ച കയ്യടി തുടരുന്നുണ്ടറബിക്കടലിന്നും. മഴയുടെ നാനാർത്ഥം. ശ്രീ സച്ചിദാനന്ദന്റെ കവിത. ശബ്ദം ശങ്കർ M. കവിതകളിലെ ആന്തരികമായ താളവും ശബ്ദഭാവ ബിംബതലങ്ങളിലെ ക്രമപ്രവൃദ്ധമായ പുരോഗതിയും ഇത്രയ്ക്ക് മനോഹരമായി സന്നിവേശിപ്പിച്ചിട്ടുള്ള മറ്റൊരു ഗദ്യകവിതയില്ല എന്നു തന്നെ തോന്നിയിട്ടുണ്ട്. ഇനി കവിതയിലേക്ക്. മഴയുടെ നാനാർത്ഥം. പുഴയിൽ വീണൊഴുകുന്ന മഴ മാന്തോപ്പിലോടിക്കളിക്കുന്ന എൻ്റെ കൊച്ചുമകളാണ്. പളുങ്കുകാലുകളുമായി അവൾ തുള്ളിച്ചാടുന്നു. കൂട്ടം പിരിഞ്ഞ ഒരൊറ്റ മുന്തിരി പോലെ ഉരുണ്ടുപോകുന്നു. ശൈശവം പോലെ തേങ്ങിമറയുന്നു. മേൽക്കൂരയിലെ മഴ മൂളിപ്പറന്നുവന്ന് കൂടുതൂക്കുന്ന കടന്നൽക്കൂട്ടമാണ്. പിന്നെ അവ കുത്തേറ്റുപിടയുന്ന മുറ്റത്ത് വീണ് മുരളുന്നു. പാറപ്പുറത്തെ മഴ പ്രവാചകന്റെ ശബ്ദമാണ്. അത് ചിലമ്പ് കുലുക്കി മന്ത്രം ചൊല്ലി ഉറഞ്ഞുതുള്ളി കരിമ്പാറമേൽ വാൾമുന കൊണ്ട് മാന്ത്രികമായ കൽപ്പനകൾ രൂപപ്പെടുത്തുന്നു.
ഇളവെയിലിൽ പെയ്യുന്ന മഴ കാലൊച്ച കേൾപ്പിക്കാതെ വന്ന് ചുണ്ടനക്കാതെ യാത്ര പറഞ്ഞ് പിന്നെയും ഭർതൃഗൃഹത്തിലേക്ക് യാത്രയാവുന്ന ഗ്രാമീണ വധുവാണ്. പോയിക്കഴിഞ്ഞിട്ടും അവളുടെ ഗൃഹാതുരത്വം വീട്ടുപടവുകളിൽ മയിൽപ്പീലിക്കണ്ണുകളായി തിരിഞ്ഞു നോക്കിക്കൊണ്ടേയിരിക്കുന്നു. സന്ധ്യയിൽ ഗന്ധർവന്മാർ മഴയുടെ നേർത്ത ചില്ലുകുഴലിലൂടെ വന്നിറങ്ങുന്നു. അവരുടെ തന്ത്രികളിൽ ഇന്ദ്രജാലങ്ങൾ പുഷ്പിക്കുന്നു. നിലാവിൽ മഴയുടെ കുഞ്ചിരോമങ്ങൾ തിളങ്ങുന്നു. പനയോലപ്പുറത്ത് കുളമ്പടികൾ കേൾക്കുന്നു. തോരുമ്പോൾ മുറ്റത്ത് മഴക്കുതിരയുടെ കുളമ്പടയാളങ്ങൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. ചില മഴകൾ ആലിൻതുമ്പിൽ വവ്വാലുകളായി തൂങ്ങിയാടുന്നു. ചില മഴകൾ ദൂരെ നിന്നു വരുന്ന അതിഥി സംഘത്തിലെ കളിച്ചങ്ങാതികളെ വെൺമാടത്തിൽ നിന്ന് നോക്കി നിൽക്കുന്ന തുടുത്ത മുഖമുള്ള കൊച്ചു പെൺകുട്ടിയാണ്. നിലച്ചു കഴിഞ്ഞിട്ടും മുതലപ്പുറത്ത് സവാരി ചെയ്യാൻ കൊതിപിടിച്ച കുരങ്ങൻ കാറ്റ് കൊമ്പ് പിടിച്ചു കുലുക്കുമ്പോൾ അത്തിപ്പഴങ്ങളായി അടർന്ന് വെള്ളത്തിൽ ചിതറുന്ന മഴകളുണ്ട്. ചുഴലിക്കാറ്റിൽ വട്ടപ്പാലം കറങ്ങി തലചുറ്റി വീഴുകയും തണുപ്പൻ കാറ്റും ചൂടൻ സ്കൂൾ കുട്ടികളുമൊത്ത് ഓരിയിടുകയും ചെയ്യുന്ന കുസൃതി മഴകളുമുണ്ട്. ഇലഞ്ഞിപ്പഴം തിന്ന കുട്ടിയെപ്പോലെ കനത്ത മോണയുമായി തിരിയാതെ കൊഞ്ചിപ്പറയുകയും അസൂയക്കാരിയായ അയൽക്കാരിയെപ്പോലെ വാതോരാതെ അപവാദങ്ങൾ പരത്തുകയും ചെയ്യുന്ന മഴകളെ എനിക്ക് പരിചയമുണ്ട്. കോയമ്പത്തൂരിലെ ചെട്ടിച്ചിയെപ്പോലെ ഉണക്കച്ചിരി എറിഞ്ഞ് പച്ചത്തെറി പറഞ്ഞ് പരിഹസിച്ച് കുഴഞ്ഞ് ക്ഷണിക്കുന്ന ജമന്തി മണമുള്ള തേവിടിശി മഴകളും, ഇടിമിന്നലുള്ള രാത്രിയിൽ മരിച്ചവരെപ്പോലെ ജനലിൽ വന്ന് തുറിച്ചു നോക്കി ഭയപ്പെടുത്തുന്ന പ്രേതമഴകളുമുണ്ട്. മാൻകിടാവിനെപ്പോലെ കുന്നിൻനെറുകയിൽ പുള്ളി വീഴ്ത്തി തുള്ളിക്കളിക്കുകയും പച്ചത്തുള്ളനെപ്പോലെ പുല്ലിൻ തുമ്പിൽ ചാടിത്തെറിക്കുകയും കരടിക്കുട്ടികളെപ്പോലെ നിലത്ത് വീണ് കുട്ടിക്കരണം മറിയുകയും ചെയ്യുന്ന ഉണ്ണിമഴകൾ. ചെമ്പരത്തിയിതളിൽ ഊഞ്ഞാലാടുന്ന ചുവപ്പുപാവാടയുടുത്ത കന്യാമഴകൾ. ആദ്യത്തെ പ്രേമഭംഗത്തിൽ ചുവരിൽ മുഖമമർത്തി തേങ്ങുന്ന കാമിനിമഴകൾ. പേറ്റുനോവിൽ നഖം കൊണ്ട് തറകീറിപ്പൊളിക്കുന്ന കുറുഞ്ഞിപ്പൂച്ചയെപ്പോലെ അലതല്ലുന്ന തള്ളമഴകൾ. വിറയ്ക്കുന്ന ചുണ്ടുകളാൽ രാജകുമാരിയുടെയും രാക്ഷസന്മാരുടെയും കഥകൾ പറഞ്ഞു തരുന്ന മുല തൂങ്ങിയ മുത്തശ്ശി മഴകൾ. ഇവരും എൻ്റെ പരിചയക്കാർ തന്നെ. എങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടം ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്ന ഈ പുതുമഴയാണ്. കാരണം ഈ പുതുമഴയ്ക്കു മാത്രമേ വെളുത്തുള്ളിയെയും ഇലഞ്ഞിപ്പൂക്കളെയും ഇരട്ടിമധുരത്തെയും യുക്കാലിപ്റ്റസ് മരങ്ങളെയും പോലെ നാഡിയുടെ വേരുകളെ 3 നാഴികവട്ടത്തിൽ കിരികിരിപ്പിച്ച് തുളച്ചു കയറുന്ന ആ നിഗൂഢമായ ഗന്ധമുള്ളൂ. കാരണം ഈ പുതുമഴയ്ക്കു മാത്രമേ നിനച്ചിരിക്കാതെ ഉയരക്കൊമ്പുകുലുക്കി പറന്നിറങ്ങുന്ന കിളിക്കൂട്ടത്തെ പോലെ ഭൂമിയുടെ മേൽ വീണ് ഇല്ലായ്മ പോലെ നേർത്ത പാട്ടുവിരലുകൾ കൊണ്ട് വേനലിൻ്റെ വിത്തുകളെ കിക്കിളിപ്പെടുത്തി കണ്ണടച്ചു തുറക്കും മുമ്പേ ഓർമ്മ പോലെ നനുത്ത തത്തത്തൂവലുകളാൽ മണ്ണിനെ മൂടാൻ കഴിയുന്നുള്ളൂ. കാരണം പുതുമഴ മേഘങ്ങളുടെ പിളരുന്ന പളുങ്കുമേൽക്കൂരയ്ക്കു കീഴിൽ വയലിനുകളുടെ ഒരു താഴ്വരയാണ്. മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ വിശ്വദർശനം എന്ന കവിതയിലെ അന്തരംഗപുഷ്പം എന്ന ഭാഗം.
മന്ദമന്ദമെൻ ജാഡ്യം മായുന്നു നീയൻ ചിത്തസ്പന്ദത്തിൽ ചെവിയോർത്തുകൊണ്ടെൻ്റെ പിൻപേ നിൽക്കെ എന്നിലെ പ്രാണൻ പ്രഭാതത്തിലെ കുളിരിളം തെന്നലാൽ കിളുന്തു പുല്ലെന്ന പോൽ നിൻ സ്പർശത്താൽ തുളുമ്പുമാഹ്ലാദാർദ്രബിന്ദുവാർന്ന് ഉന്മേഷത്തോടിളകി തന്നൽപത്വമപ്പടി മറക്കുന്നു. അക്ഷരം തപ്പിക്കൂട്ടി വായിക്കാൻ പോലും ശിക്ഷണം ലഭിക്കാത്ത പിഞ്ചു കുഞ്ഞാണെന്നാലും നിന്റെ ഈ നാനാസർഗമോഹന മഹാകാവ്യത്തിൻ്റെ ധാർമ്മിക ഭംഗി തേടുമെൻ ജിജ്ഞാസയെ നീ കനിഞ്ഞനുഗ്രഹിക്കണമേ. സദാ ജാഗരൂകയായി ആശ്ചര്യകഥയാസ്വദിക്കുവാൻ. ഏഴിലം പാലപ്പൂവിൻ തുമണം തുളുമ്പുന്നുണ്ടൂഴിതൻ നിശ്വാസത്തിൽ എന്തു മോഹനരാത്രി ഇളകും മിന്നാമിന്നി വൈരക്കൽ പൊടി വെട്ടിത്തിളങ്ങും നിജാനീല നീരാള നിചോളാഗ്രം രോമങ്ങൾ തോറും കോരിത്തരിപ്പുണ്ടാകും മാറുമാമക ശരീരത്തിലുലയുമ്പോഴീ ശ്യാമശാന്തമാമേകാന്തതൻ ലയത്തിനു ചേർന്ന് ഏകാന്ത ഹൃദ്യമായി തീർത്ത വിശ്വമൂക സംഗീതം പല്ലവികളും നാനാചരണങ്ങളും തിരിച്ചുല്ലാസപൂർവം ജീവസ്ഥായികൾ യഥാസ്ഥാനം വിനിവേശിപ്പിച്ച് ഏതോ രാഗകൽപ്പന കൊണ്ടു തനിയെ സ്വരപ്പെടുത്തിയിടുവാനാലാപിക്കാൻ തങ്ങൾ താനലിയുവാൻ നക്ഷത്ര സങ്കേതത്താൽ അങ്കനം ചെയ്യുന്നതിനാരംഭിക്കുകയല്ലേ ദേവി യാമിനി. നിത്യനവമാം വിശ്വാനന്ദഭാവിതമൂകോദാത്തരാഗം നീയാലാപിക്കൂ. ഉറങ്ങും രാവിൻ മുഗ്ധസ്വപ്നം പോൽ വിരിയുന്ന നറുപൂവിലും സ്നിഗ്ധ കവിഭാവനയിലും അലിവും മാധുര്യവും സന്തത വികാസത്തിൻ ചലനങ്ങളും പകർന്നാഗാനം മുഴങ്ങട്ടെ. മുന്നിലെന്ത ഭാരതയാണതു തുറക്കുന്നത്, മുന്നിലെന്ത ഭാരതയാണതു തുറക്കുന്നതെന്നിലെ ക്ഷുദ്രാഹന്ത മഞ്ഞുപോലിതാമാഞ്ഞു. തൻ പരിവാരഗ്രഹോപഗ്രഹങ്ങളോടൊത്ത് സമ്പന്ന പ്രതാപരാമയുധായുധാർക്കന്മാർ ആരുടെ മഹാസഭാ മണ്ഡപമധ്യേ സോപചാരമാമേളിക്കുന്നു. സഭയം യഥാസ്ഥാനം ആരുടെ തിരുമുമ്പിൽ നർത്തനം ചെയ്തിടുന്നു. ചാരുരൂപകളുഷസന്ധ്യകളാജ്ഞാധീനം കുനിയും ശിരസിംഗലാരുടെ നിദേശത്തെ ജനിയും മൃതിയുമാം ദ്വാരപാലർ ചൂടുന്നു. ആ മഹാപ്രഭാവത്തെയൊന്നെത്തി നോക്കി പൂർണ്ണകാമനാവോളം
ഞാനി ഗോപുരദ്വാരത്തിങ്കൽ എന്നുടെ ഹൃദന്തമാമുടുക്കും കൊട്ടിപ്പാടി നിന്നുകൊള്ളുവാൻ എനിക്കനുജ്ഞ ലഭിച്ചെങ്കിൽ വന്ദനം വന്ദനം സനാതനാനുക്ഷണ വികസ്വര സുന്ദര പ്രപഞ്ചാദികന്ദമാം പ്രഭാവമേ വന്ദനം സനാതനാനുക്ഷണ വികസ്വര സുന്ദര പ്രപഞ്ചാദികന്ദമാം പ്രഭാവമേ. ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഗസൽ എന്ന കവിതയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ആലാപനം ശ്രീകാന്ത് താമരശ്ശേരി. ഗസൽ. ഡിസംബർ 31. രാത്രി സത്രത്തിൻ ഗാനശാലയിൽ ഗുലാമലി പാടുന്നു. ഡിസംബർ 31. രാത്രി സത്രത്തിൻ ഗാനശാലയിൽ ഗുലാമലി പാടുന്നു. നഷ്ടപ്പെട്ട ദിനങ്ങളുടെ പാട്ടുകാരൻ ഞാൻ, നഷ്ടപ്പെട്ട ദിനങ്ങളുടെ പാട്ടുകാരൻ ഞാൻ, വിലാപത്തിൻ നദി പോലിരുണ്ടൊരീ പാത താണ്ടുമ്പോൾ ദൂരെ മാളികയുടെ കിളിവാതിലിൻ തിരശ്ശീല പാളിയോ കുളിർകാറ്റോ കനകാങ്കുലികളോ എന്റെ നിഴലിൻ നെറുകയിൽ വീണത് നിശാദീപം ചൊരിയും കിരണമോ നിന്റെ കൺവെളിച്ചമോ? ശാഖയുമിലകളും പൂക്കളുമില്ലാത്തൊരു ജീവിത തമോവൃക്ഷം വിണ്ടുവാർന്നൊലിക്കുന്ന ചൂടെഴും ചറം പോലെ, ശാഖയും ഇലകളും പൂക്കളുമില്ലാത്തൊരു ജീവിത തമോവൃക്ഷം വിണ്ടുവാർന്നൊലിക്കുന്ന ചൂടെഴും ചറം പോലെ, വിരഹാർത്തിയും ആർദ്രഗംഭീരമലിയുടെ നാദവും ഉറുദുവും ഉരുകിച്ചേരും ഗാനലായിനി ഒഴുകുമ്പോൾ ചിരബന്ധിതമേതോ രാഗസന്താപം ഹാർമോണിയത്തിൻ ചകിതവാതായനം ഭേദിക്കുന്നു. ഹൃദയാന്തരം ഋതുശൂന്യമാം വർഷങ്ങൾ തൻ തബലധിമിധിമിക്കുന്നു. ഭൂതതമ്പുരുവിൻ്റെ ശ്രുതിയിൽ ഗുലാമലി പാടുമ്പോൾ പിൻഭിത്തിയിലാരു തൂക്കിയതാണീ കലണ്ടർ. കലണ്ടറിൽ നിത്യജീവിതത്തിൻ്റെ ദുഷ്കര പദപ്രശ്നം, പലിശ, പറ്റുപടി, വൈദ്യനും വാടകയും പകുത്തെടുത്ത പല കള്ളികൾ, ഋണധനഗണിതത്തിൻ രസഹീനമാം ദുർനാടകം. ഗണിതമല്ലോ താളം, താളമാകുന്നു കാലം, കാലമോ സംഗീതമായി പാടുന്നു ഗുലാമലി. ഒരു മാത്രതൻ സർവകാല സംഗ്രഹക്ഷണപ്രഭയിൽ മായാപടം മാറ്റുക മനോഹരി. ഒരു മാത്രതൻ സർവകാല സംഗ്രഹക്ഷണപ്രഭയിൽ മായാപടം മാറ്റുക മനോഹരി. സ്ഥിരബന്ധിതം നിന്റെ ഗോപുര കവാടത്തിനരികിൽ പ്രവാസി ഞാൻ, നിഷ്ഫലം സ്മരണതൻ താരകാവലി ദീപ്തി ചൊരിയും നിശതോറും പ്രാണസഞ്ചാരം ഹാർമോണിയത്തിൽ പകരുന്നു. തബലയിൽ 1000 ദേശാടക പക്ഷികളുടെ ദൂരദൂരമാം ചിറകടി പെരുകി, അലിയുടെ അന്തരാളത്തിൽ നിന്നുമൊഴുകി വൈഷാദിക വൈഖരി ശരന്നതി.
നദിയിൽ ബിംബിക്കയാണാദിമനിശാമുഖം. ഉദയാസ്തമയങ്ങൾ ഷഡ്ജദൈവതങ്ങളാം ഗഗനമഹാരാഗം. ശ്രുതിയോ പുരാതന ജനജീവിതത്തിൻ്റെ ഹരിതാരുണ ജ്വാല പടരും നദീതടം. ദ്രുതഗാന്ധാര ഗ്രാമവീഥികൾ ജ്വലിക്കുന്നു. അലിയും ഞാനും ഗാനശാലയും ദഹിക്കുന്നു. ജ്വാലയിൽ ദഹിപ്പീല കലണ്ടർ, ജ്വാലയിൽ ദഹിപ്പീല കലണ്ടർ. കലണ്ടറിൽ കാപ്പിരി ചോര ചെണ്ട കൊട്ടുന്ന കൊലനിലം. കാട്ടുരാത്രിയിൽ ആദിവാസിതൻ കനലാട്ടം. ദേവദാരുവിൻ കുരിശേന്തിയ നിരാലംബജ്ഞാതികളുടെ മഹാപ്രസ്ഥാനം. ആത്മാവിൻ അമ്ലഭാഷ നഷ്ടപ്പെട്ടൊരു മൂകഗോത്രങ്ങളുടെ മുഖഗോഷ്ഠികൾ. കലണ്ടറിൻ ജനലിലൂടെ കാണാം, കലണ്ടറിൻ ജനലിലൂടെ കാണാം. സഹസ്രദിന ചക്രചാരിയായി നെറ്റിക്കണ്ണിൽ ജ്വലിക്കുമാപൽ ദ്യുതിയോടെ ലോഹാന്ധഗർഭശ്രേണി നിറയെ ശവങ്ങളെ വഹിച്ച് നദികൾ, തുരങ്കങ്ങൾ, നാടുകൾ, നഗരങ്ങൾ, മൃണ്മയ ശതാബ്ദങ്ങൾ, ഭാഷകൾ, സംസ്കാരങ്ങൾ പിന്നിട്ട് കൂകിപ്പായും തീവണ്ടി. ഗാനത്തിനപ്രാപ്യമാണിപ്പോഴും ഗുലാമലി. ഖേദത്തിനിരുണ്ട ഭൂഖണ്ഡങ്ങൾ. അവയുടെ മൂകമുക്രയിൽ കാലത്രയവും ചരാചരഗ്രാമവും മുങ്ങിപ്പോകെ. ആരുടെ സമാന്തരബോധം ഈ ശ്രവണാന്തരാധിയാം നാദജ്വാല. ജാലകമടച്ചു നീ സ്വർഗചന്ദ്രികയുടെ ഏകരശ്മിയുമൂതിക്കെടുത്തി മറഞ്ഞല്ലോ. ജാലകമടച്ചു നീ സ്വർഗചന്ദ്രികയുടെ ഏകരശ്മിയുമൂതിക്കെടുത്തി മറഞ്ഞല്ലോ. പഥതാരവും മേഘഗ്രസ്തമായി മൃതിയുടെ തിമിരഗ്രഹത്തിലേക്കെത്രയുണ്ടിനി ദൂരം, എത്രയുണ്ടിനി നേരം. അസ്തമിച്ചുവോ വർഷം, എപ്പോഴോ പിൻഭിത്തിയിൽ ദ്വാരപാലകൻ വന്നു തൂക്കിയോ വീണ്ടും പുതുവർഷത്തിൻ കലണ്ടർ. അതല്ലോ നാളെയുടെ നരകപടം. എത്ര ഭീതിതം വീരശൈവൻ കോൽ തൊട്ടു വായിക്കുന്നു. കഴുമരത്തിൻ കനി തിന്ന കന്യകയിത്, കടലിനടിയിലെ വെൺകലക്കാളയിത്. ഇതു നിദ്രയിൽ നീന്തും കരിനീരാളിയല്ലോ. പ്രാവുകൾ പൊരിഞ്ഞു കായ്ക്കുന്ന വൈദ്യുത വൃക്ഷക്കീഴിലെ ധ്യാനസ്ഥനാണിത്. ഒടുവിൽ ഭ്രമണാർത്തയായി വികർഷിതയായി ബധിരാന്ധകാരഗർത്തത്തിലേക്കുരുണ്ടുപോം ധരയെ വിഴുങ്ങുന്ന കാലസർപ്പമാണിത്. നിർത്തുകീയമലോകദർശനം, നിർത്തുകീയമലോകദർശനം. വായിക്കുവാൻ നിത്യവും വരും രക്തമിറ്റുന്ന ദിനപത്രം. അകലങ്ങളിൽ അതിവൃഷ്ടികൾ, അത്യുഷ്ണങ്ങൾ, അഭയാർത്ഥികളുടെ ആർത്തമാം പ്രവാഹങ്ങൾ. അകലങ്ങളിൽ അതിവൃഷ്ടികൾ, അത്യുഷ്ണങ്ങൾ, അഭയാർത്ഥികളുടെ ആർത്തമാം പ്രവാഹങ്ങൾ. അകലങ്ങളിൽ അഗ്നിബാധകളാഘാതങ്ങൾ, അണുവിൻ സംഹാരോർജ സമ്പുഷ്ട സംഭാരങ്ങൾ. അകലങ്ങളിൽ മതം, മത്സരം, മഹാരോധം. അനധീനമാം ജീവിതേച്ഛതൻ പ്രതിരോധം. നിർത്തുക നരലോകദർശനം, നിർത്തുക നരലോകദർശനം. ദിനപത്രമുൾക്കതകിന്മേൽ കുറ്റപത്രമായി പതിയുമ്പോൾ പ്രസരോപരി ഭസ്മപത്രശായിയാം മർത്യശിശുവിൻ മുഖം സ്വപ്നദൃഷ്ടിയിൽ തെളിയുന്നു. മതിയിൽ മങ്ങിപ്പോകും സ്വപ്നദീപിക പോലെ
ധൃതിയിൽ ഗസലുപസംഹരിക്കയാണലി. അന്ത്യഷഡ്ജത്തിനധോയാനം അന്ത്യഷഡ്ജത്തിനധോയാനം മരണമുഹൂർത്തത്തിലെന്ന പോൽ സ്മരണതൻ ത്വരിതാവരോഹണം. നാദമൂലത്തിൻ ഭൂതപാതാളഗമനം ശ്രുതിയിൽ ജഗല്ലയം സകലം മൗനഗ്രസ്തം നിശൂന്യം. ഞാൻ പോകട്ടെ, പാതയിൽ വിളക്കുകളൊക്കെയും കെട്ടു. ഞാൻ പോകട്ടെ, പാതയിൽ വിളക്കുകളൊക്കെയും കെട്ടു. പിത്തലാഞ്ചിതം മുഖം മഞ്ഞൾ ചിത്രമായി ഉദരാന്ധകാരത്തിൽ വിളയും സുകൃത ദുഷ്കൃത യോഗ ഫലഭാരത്താൽ പരിക്ഷീണയായി ഹൃദിസ്ഥമാം കാലൊച്ച കാതോർത്തുകൊണ്ട് ഏകാന്തതയിലേക്ക് ലോകത്തെ വിവർത്തനം ചെയ്തുകൊണ്ട് ഇലയും അത്താഴവും നേർത്ത കൺവിളക്കുമായി അകലെ കുടുംബിനി കാത്തിരിക്കയാമെന്നെ. ഇലയും അത്താഴവും നേർത്ത കൺവിളക്കുമായി അകലെ കുടുംബിനി കാത്തിരിക്കയാമെന്നെ. ദൈവത്തിൻ ചിത്രമില്ലാത്ത മുറി, ദൈവത്തിൻ ചിത്രമില്ലാത്ത മുറി, മിഴിയുപ്പും മെഴുക്കും വാർന്നൊട്ടിയ തലയിണ. ദൈവത്തിൻ ചിത്രമില്ലാത്ത മുറി, മിഴിയുപ്പും മെഴുക്കും വാർന്നൊട്ടിയ തലയിണ. ഉള്ളിനീർ മണക്കുമൊരുടലിൻ വെക്ക, ഉള്ളിനീർ മണക്കുമൊരുടലിൻ വെക്ക. ഉള്ളിൽ എൻ സർവേന്ദ്രിയ സത്തതൻ മൃത്യുഞ്ജയ സ്പന്ദം ഐഹിക നിദ്ര. ഉള്ളിൽ എൻ സർവേന്ദ്രിയ സത്തതൻ മൃത്യുഞ്ജയ സ്പന്ദം ഐഹിക നിദ്ര. കടൽ NN കക്കാടിൻ്റെ കവിത. ശബ്ദം സന്ദീപ് പാലക്കൽ. മറനീങ്ങുന്നു നോക്കി നിൽക്കവേ, മാഞ്ഞു മാഞ്ഞു പോകുന്നു. മറനീങ്ങുന്നു നോക്കി നിൽക്കവേ, മാഞ്ഞു മാഞ്ഞു പോകുന്നു. മുന്നിൽ കോൾകൊള്ളും നീലാഞ്ജനശില തന്നപാരത, പിന്നെയുണരുന്നിതേ സർവം ഗ്രാഹയായി അന്യയാമൊരു മഹാഭൂതി. ഹേ ജഗദംബേ, കാരണാംഭസിൽ ബീജം പോലെ ഊഴിവർത്തിപ്പൂ ഭദ്രം നിന്നിൽ. ഒരു പൂരക പ്രാണഗതിയാൽ പെരും പാതാളഗർത്തങ്ങളെ ഒരു രേചക ഫുൽക്കാരത്താൽ മഹോൽക്ഷോഭങ്ങളെ വളർത്തി. താമ്രവേണിയായി കരിങ്കാളിയായി ഭയങ്കരിയായി അഭയങ്കരിയായി നീ ഭവിക്കുന്നു മുന്നിൽ. ആദിത്യ സദാശിവ താണ്ഡവങ്ങളെ നീ വലിത്രയ ഹ്രീംകാരങ്ങളിൽ ശൃംഗാരലാസ്യങ്ങളായേറ്റുവാങ്ങവേ. ഒരു ചോദനയായി ഊർജമായി തുടിപ്പായി കണമായി അവബോധമായി സത്തയായി അവസാദമായി പല കർമ്മത്താൽ കാലമളന്നു കഴിയുവാൻ പിറന്നേനേകാകിയായി. പിന്നെ അവസാദത്തിൽ ശൂന്യത നിറച്ചു ഞാൻ വളർന്നേനേകാകിയായി. ഇപ്പോൾ ഈ നിമിഷത്തിൽ എൻ്റെ ശൂന്യത പൊട്ടിയൊരു വെള്ളാമ്പൽ പൂവായി
അറിവായി വിരിയുന്നു. ഈ ചന്ദ്രപൂർണിമയിങ്കൽ ആദിവാരിതൻ അപാരമാമസ്വാസ്ഥ്യവും അതിലെ ദോളാകേളിയും സുഘോഷ്മാവും എൻ കിനാക്കളിലിളം തുടുപ്പായി സുഖസ്പർശമായി ആവേഗമായി വർത്തിക്കുന്നു. ഹേ നീലാഞ്ജനശിലാരൂപിണി മഹാകാളി, നിന്നാദ്യരഥത്തിൻ്റെ ഉന്മത്ത താളങ്ങളെ, നിന്നാദ്യലാസ്യത്തിൻ്റെ ലയകന്തളങ്ങളെ അറിവേനിപ്പോൾ. പത്മവർച്ചസാം സരസിന്മേൽ മുരണ്ടു ചുറ്റിപ്പറക്കുമൊരു നീല നീലവണ്ടാമി ഞാൻ താനല്ലോ. പത്മവർച്ചസാം സരസിന്മേൽ മുരണ്ടു ചുറ്റിപ്പറക്കുമൊരു നീല നീലവണ്ടാമി ഞാൻ താനല്ലോ. കവിത വാഗർത്ഥാവിവ. രചന EM സുരജ. ആളുകൾ ഒരേ അർത്ഥം മാത്രം പറയുന്നത് കേട്ട് വാക്കിനെ ചെടിച്ചു. പരിചിതമായ അതേ ചലനങ്ങൾ, നോട്ടങ്ങൾ, കുശലങ്ങൾ, കുശുമ്പുകൾ, സ്വകാര്യതയിൽ ദുരർത്ഥം ഒളിപ്പിച്ചു വെച്ചിട്ടുകൂടി ഒരാളും വാക്കുടയ്ക്കുന്നില്ലല്ലോ. മടുത്ത് കിണറ്റിൽ ചാടി ചാവാൻ പോകുന്ന വഴിക്ക് വാക്കുറച്ചിട്ടില്ലാത്തൊരു ചെറിയ കുട്ടി അർത്ഥം തെറ്റിച്ച് നീട്ടി വിളിച്ചു. ആ വിളിയിൽ ഒന്നും ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു, ഒരക്ഷരം പോലും. എന്നിട്ടും ആകാശത്തിന് തൊങ്ങലിട്ട് തിരിച്ചു വന്ന കാറ്റിൽ ചാടിക്കയറി വാക്ക് നൃത്തം വെച്ചു. അന്ന് നീ തൊട്ടപ്പോൾ ചിറകുമുളച്ച എന്നെ പോലെ. പ്രൊഫസർ വി മധുസൂദനൻ നായർ സാറിൻ്റെ യുഗാന്തം എന്ന കവിത ചൊല്ലുന്നത് കാർത്തിക ശിവപ്രസാദ്. പ്രാണൻ നിലച്ചതുപോലെ ഈ മണ്ണിൻ്റെ ഈണം മറഞ്ഞതുപോലെ നിളയുടെ കണ്ണീർ കലക്കത്തിലാകാശഭൂമികൾ വിങ്ങി നിറഞ്ഞു വിതുമ്പുന്ന നാദമായി. ഇല്ല പോയിട്ടില്ല ഞാൻ എന്നു തുള്ളികൾക്കുള്ളിൽ തുടിക്കുന്നു രണ്ടു ജീവാക്ഷരം. ഇല്ല പോകുന്നില്ല ഞാൻ, കഥ പിന്നെയും ചൊല്ലിത്തരാമെന്ന് പൂർണ്ണ പുണ്യാക്ഷരം. സ്പന്ദിക്കയല്ലയോ ജീവേതിഹാസങ്ങളൊന്നിച്ച വാക്കായി നിതാന്ത വാത്സല്യമായി. സ്പന്ദിക്കയല്ലയോ ജീവേതിഹാസങ്ങളൊന്നിച്ച വാക്കായി നിതാന്ത വാത്സല്യമായി. ഇല്ല യുഗാന്തമാവില്ലീ മഹാപ്രാണനെല്ലാരെയും പുൽകി നിൽക്കുവോളം വരെ. ഇല്ല യുഗാന്തമാവില്ലീ മഹാപ്രാണനെല്ലാരെയും പുൽകി നിൽക്കുവോളം വരെ. ശ്രീ വയലാർ രാമവർമ്മയുടെ താടക എന്ന ദ്രാവിഡ രാജകുമാരി. ചൊല്ലുന്നത് വാസുദേവൻ തൃക്കഴിപ്പുറം. വിന്ധ്യശൈലത്തിൻ്റെ താഴ്വരയിൽ നിശാഗന്ധികൾ മൊട്ടിടും ഫാൽഗുനസന്ധ്യയിൽ. വിന്ധ്യശൈലത്തിൻ്റെ താഴ്വരയിൽ
നിശാഗന്ധികൾ മുട്ടിടും ഫാൽഗുനസന്ധ്യയിൽ പാർവതീ പൂജയ്ക്ക് പൂനുള്ളുവാൻ വന്ന് ദ്രാവിഡ രാജകുമാരിയം താടക പാർവതീ പൂജയ്ക്ക് പൂനുള്ളുവാൻ വന്ന് ദ്രാവിഡ രാജകുമാരിയം താടക താമരച്ചോലകൾക്കക്കരെ ഭാർഗവരാമൻ തെളിച്ചിട്ട സഞ്ചാരവീഥിയിൽ കണ്ടു ശ്രീരാമനെ. താമരച്ചോലകൾക്കക്കരെ ഭാർഗവരാമൻ തെളിച്ചിട്ട സഞ്ചാരവീഥിയിൽ കണ്ടു ശ്രീരാമനെ. ഏതോ തപോധനൻ കൊണ്ടു നടക്കുന്ന കാമസ്വരൂപനെ. സ്ത്രീഹൃദയത്തിലുന്മാദമുണർത്തും ആ മോഹന ഗോപാംഗ ഭംഗി നുകർന്നവൾ കണ്ണെടുക്കാതൊരഭൗമരോമാഞ്ചമായി നിന്നാൽ സലജ്ജം സകാമം സവിസ്മയം. രാജീവ പുഷ്പസരങ്ങളേറ്റാദ്യമായി രാമനിൽ മോഹം തുടിച്ചുണർന്നിടവേ താടി തടവിച്ചിരിച്ചു ചൊല്ലി മുനി. താടകയെന്ന നിശാചരിയാണവൾ. ആര്യഗോത്രത്തലവന്മാർ അനുചരന്മാരുമായി ദക്ഷിണ ഭാരതഭൂവിൽ സംഘങ്ങളായി വന്ന് സംസ്കാര സംഹിതയാകെ തിരുത്തി കുറിച്ച നാൾ. വാമനന്മാരായി വിരുന്നു വന്നീ ദാനഭൂമിയിൽ യാഗപശുക്കളെ മേച്ച നാൾ. ദ്രാവിഡ രാജാധിരാജ കിരീടങ്ങൾ ഈ മണ്ണിലിട്ട് ചവിട്ടി ഉടച്ച നാൾ. വിശ്വമാതൃത്വത്തെ വേദമഴുവിനാൽ വെട്ടി പുരോഹിത പാദത്തിൽ വെച്ച നാൾ. ആദ്യമായി ആര്യവംശാധിപത്യത്തിനെ ആട്ടിയകറ്റിയ രാജകുമാരിയെ താടകയെ കണ്ട് കോപാരുണങ്ങളാം താടി വളർത്തും തപസ്വി തൻ കണ്ണുകൾ. ചിത്രശിലാതലങ്ങൾക്കുമീതെ മലർമെത്ത വിരിക്കും സുരഭിയാം തെന്നലിൽ. ചിത്രശിലാതലങ്ങൾക്കുമീതെ മലർമെത്ത വിരിക്കും സുരഭിയാം തെന്നലിൽ. ആ രാത്രി സ്വപ്നവും കണ്ട് വനനദീതീരത്ത് ശ്രീരാമചന്ദ്രനുറങ്ങവേ കാട്ടിലൂടെ ഒച്ചയുണ്ടാക്കാതെ അനങ്ങാതെ ഓട്ടുവളകൾ കിലുങ്ങാതെ ഏകയായി ദാശരഥി തന്നരികത്ത് അനുരാഗദാഹപരവശയായി ചെന്നു താടക. ഞാൻ വടുവാർന്ന യുവാവിൻ്റെ കൈകളിൽ തോൾവരയെത്തിക്കിടന്ന കാർകൂന്തലിൽ ഹേമാങ്കങ്ങളിൽ താടകതൻ തളിർത്താമരമുട്ടിളം കൈവിരലോടവേ. ഞാൻ വടുവാർന്ന യുവാവിൻ്റെ കൈകളിൽ
തോൾവരയെത്തിക്കിടന്ന കാർകൂന്തലിൽ ഹേമാംഗകങ്ങളിൽ താടകതൻ തളിർത്താമരമൊട്ടിളം കൈവിരൽ ഓടവേ അജ്ഞാതം ഏതോ മധുരാനുഭൂതിയിൽ അർദ്ധസുപ്താന്തർവികാരമുണരവേ അജ്ഞാതം ഏതോ മധുരാനുഭൂതിയിൽ അർദ്ധസുപ്താന്തർവികാരമുണരവേ ആദ്യത്തെ മാദക ചുംബനത്തിൽ തന്നെ പൂത്തുവിടർന്നു പോയി രാമന്റെ കണ്ണുകൾ. മുത്തുകിലുങ്ങും സ്വരവുമായി ചോദിച്ചു മുഗ്ധാനുരാഗവിവശയായി താടക. മുത്തുകിലുങ്ങും സ്വരവുമായി ചോദിച്ചു മുഗ്ധാനുരാഗവിവശയായി താടക. ആര്യവംശത്തിന് അടിയറ വയ്ക്കുമോ സൂര്യവംശത്തിൻ്റെ സ്വർണസിംഹാസനം. ആര്യവംശത്തിന് അടിയറ വയ്ക്കുമോ സൂര്യവംശത്തിൻ്റെ സ്വർണസിംഹാസനം. ചുറ്റുമുറങ്ങിക്കിടന്ന മഹർഷിമാർ ഞെട്ടിയുണർന്നു നിശബ്ദയായി പെൺകൊടി. യജ്ഞകുണ്ഡത്തിനരികിൽ വിശ്വാമിത്ര ഗർജനം കേട്ടു നടുങ്ങി വിന്ധ്യാടവി. യജ്ഞകുണ്ഡത്തിനരികിൽ വിശ്വാമിത്ര ഗർജനം കേട്ടു. വില്ലു കുലയ്ക്കൂ, ശരം തൊടുക്കൂ, രാമാ കൊല്ലൂ, നിശാചരി താടകയാണവൾ. ആദ്യമായി രാമന്റെ മന്മഥാസ്ത്രം മാല ചാർത്തിയ രാജകുമാരി തൻ ഹൃത്തടം മറ്റൊരസ്ത്രത്താൽ തകർന്നു പോയി സ്തബ്ധനായി പുത്രീ വിയോഗവ്യഥയിൽ വിന്ധ്യാചലം. ആദ്യമായി രാമന്റെ മന്മഥാസ്ത്രം മാല ചാർത്തിയ രാജകുമാരി തൻ ഹൃത്തടം മറ്റൊരസ്ത്രത്താൽ തകർന്നു പോയി സ്തബ്ധനായി പുത്രീ വിയോഗവ്യഥയിൽ വിന്ധ്യാചലം. വിഷ്ണുപ്രസാദിന്റെ കവിത മറ്റൊരു വിധത്തിൽ. ശബ്ദം ഷാബു. കൂട്ടുകാരി, പണ്ടു നമ്മൾ സ്കൂളിൽ പോയി വരാറുള്ളത്ര ലളിതമാണ് ഈ ജീവിതം. ചോറ്റുപാത്രവും പുസ്തകങ്ങളും നിറച്ച സഞ്ചിയുമായി നാം പുറപ്പെടുന്നു. വഴിയിൽ പട്ടിയെയോ പൂച്ചയെയോ വീടുതോറും കയറുന്ന ഭ്രാന്തന്മാരെയോ കണ്ട് പേടിക്കുകയോ സന്തോഷിക്കുകയോ ഓടി ഒളിക്കുകയോ ചെയ്യുന്നു. സ്കൂളിലെത്തിയാൽ കൂട്ടുകാരോടൊത്ത് കളിക്കുന്നു, ഇടയ്ക്കൊക്കെ പിണങ്ങി മിണ്ടാതിരിക്കുന്നു. ഒടുക്കം പാഠങ്ങളെല്ലാം പഠിക്കാൻ ശ്രമിച്ച് ചിലപ്പോഴെല്ലാം മുന്നേറിയും ചിലപ്പോഴെല്ലാം ചുവന്ന മഷിയുള്ള തെറ്റുകളേറ്റും വീട്ടിലേക്ക് മടങ്ങുന്നു. പുസ്തകസഞ്ചി വലിച്ചെറിഞ്ഞ് അത്താഴം കഴിച്ച് അമ്മയുടെയും അച്ഛൻ്റെയും നടുക്ക് കിടക്കുന്നു. കൂട്ടുകാരി, ഇത്ര സങ്കീർണതയുള്ളൂ നമ്മുടെ ജീവിതത്തിന്. ജീവിതത്തിലെ വലിയ അനുഷ്ഠാനങ്ങളുടെ ചെറുപതിപ്പുകളിലൂടെ ചെറുപ്പത്തിലേ നമ്മൾ കടന്നുപോയി. ചെറുപ്പത്തിൽ നമ്മൾ ഉണ്ടാക്കിയ വീട് നമ്മൾ വലുതാവുമ്പോൾ വലിപ്പത്തിൽ വയ്ക്കുന്നു. ചെറുപ്പത്തിൽ അമ്മയോ അച്ഛനോ ആയി ആടിയതിനേക്കാൾ ഒരല്പം കടുപ്പത്തിൽ വലുപ്പത്തിൽ നമ്മൾ ആടുന്നു. സത്യത്തിൽ ചെറുപ്പത്തിൽ നമ്മൾ കണ്ട ആ ചെറിയ ജീവിതം തന്നെയാണിത്. നമ്മൾ വളർന്നപ്പോൾ അതും നമ്മുടെ കൂടെ ഒരല്പം വളർന്നുവെന്നേ ഉള്ളൂ. ഇതിനെ പേടിച്ചിട്ടെന്ത്? ഇതിനെക്കുറിച്ച് സങ്കടപ്പെട്ടിട്ടെന്ത്? വഴിക്ക് വരാഞ്ഞ എല്ലാ പാഠപുസ്തകങ്ങളും വലിച്ചെറിഞ്ഞ് അവസാന അത്താഴവും കഴിച്ച് ഒരു നാൾ നാം നിശ്ചയമായും അച്ഛനോടും അമ്മയോടും ഒപ്പം ഉറങ്ങാൻ പോകും.
സത്യത്തിൽ ചെറുപ്പത്തിൽ നമ്മൾ കണ്ട ആ ചെറിയ ജീവിതം തന്നെയാണിത്. നമ്മൾ വളർന്നപ്പോൾ അതും നമ്മുടെ കൂടെ ഒരല്പം വളർന്നുവെന്നേയുള്ളൂ. ഇതിനെ പേടിച്ചിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് സങ്കടപ്പെട്ടിട്ടുണ്ട്. വഴിക്ക് വരാഞ്ഞ എല്ലാ പാഠപുസ്തകങ്ങളും വലിച്ചെറിഞ്ഞ് അവസാന അത്താഴവും കഴിച്ച് ഒരു നാൾ നാം നിശ്ചയമായും അച്ഛനോടും അമ്മയോടും ഒപ്പം ഉറങ്ങാൻ പോകും. നന്ദി. ശ്രീ ജി വിശ്വനാഥന്റെ കവിത മരണമെത്തുന്ന നേരത്ത്. ശബ്ദം ശ്യാം. മരണമെത്തുന്ന നേരത്തൊരാളുമെൻ അരികിലുണ്ടാവരുതേ. മരണമെത്തുന്ന നേരത്തൊരാളുമെൻ അരികിലുണ്ടാവരുതേ. പുടുന്നനെ ഒരു ദൃഢാലിംഗനത്തിൽ മൃത്യുദേവതയ്ക്കൊപ്പം അവളിലേക്കില്ലാതെയാവണേ. അവൾ വരുന്നെന്നറിയിക്കുവാൻ വന്നു മമതയാൽ സജലങ്ങളാം കണ്ണിനാൽ പൊതിയരുതെന്നെ. അവസാന യാത്രയിൽ കരൾ പിളരുന്ന സ്മൃതി ചിത്രമാകുല. പ്രണയം ഓർമ്മ കിനാവുകൾ ഒന്നുമേ തിരയിളക്കാത്ത ഋതുസംക്രമങ്ങളിൽ ഹ്ലാദ ദുഃഖ പകർച്ചകളെത്താത്ത നിർഗുണ പരബ്രഹ്മഗോളത്തിലേക്കൊരു മഹാസ്ഫോടനത്തിൽ പ്രപഞ്ചത്തെ ഉയിരിലെത്തിച്ച മാതിരി പിങ്കളകേശിനി നീ എടുത്തെറിഞ്ഞേക്കണേ ഇവനെ ഇമ ചിമ്മിയെത്തുന്ന മാത്രയിൽ. ഒരു കൊടും നിദ്ര ഭേദിച്ചു വന്നോരു സ്വപ്നസ്തംഭനം പോൽ ഇലക്ട്രിക് വയർ പൊട്ടി വീണ വെള്ളത്തിലറിയാതെ തൊട്ട പോൽ ഒരു കാറ്റോ സുനാമിയോ വന്നെടുത്തെറിഞ്ഞെന്ന പോൽ ഒന്നുമേ അറിയാതെ. നിലച്ച തബല. ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിത. ചിലപ്പോൾ ഭൂവിൻ ഹൃത്തുമിടിക്കും ഗുംഗും നാദം. ചിലപ്പോൾ ഭൂവിൻ ഹൃത്തുമിടിക്കും ഗുംഗും നാദം. ചിലപ്പോൾ പെരും തിര തകരും മഹാരവം. ഘോരകാനനങ്ങളെ കുടയും അപസ്മാരം. ദൂരപർവ്വതങ്ങളെ കടയും ഝംഝാവാതം. ഘോരകാനനങ്ങളെ കുടയും അപസ്മാരം. ദൂരപർവ്വതങ്ങളെ കടയും ഝംഝാവാതം. ഹംസമാലതൻ ചിറകടികൾ പടരുന്ന ശംഭു കൈലാസത്തിൻ്റെ നീലനിർഭരവ്യോമം. ജീവനധാരാധരരത്നവൃഷ്ടി തൻ താളം. ഭാവഭൂതലങ്ങളിൽ നിറയും മേഘാരാവം. ചിലപ്പോൾ രൗദ്രം ഘോരം. ചിലപ്പോൾ ശാന്തം സൗമ്യം. ചിലപ്പോൾ രൗദ്രം ഘോരം. ചിലപ്പോൾ ശാന്തം സൗമ്യം. നിലച്ചു തബലയും മൂന്നു ലോകവുമൊപ്പം. നിലച്ചു തബലയും മൂന്നു ലോകവുമൊപ്പം. കവിത വരച്ചു പഠിക്കുമ്പോൾ. എഴുതിയത് സുനിത എഴുമാവിൽ. അവതരിപ്പിക്കുന്നത് സരിജ.
സ്നേഹം കൊണ്ട് പൊറുതിമുട്ടിക്കുന്ന വിരലുകളാണ് ആദ്യം വരച്ചത്. സാന്ത്വനിപ്പിക്കുന്ന ലാവൻഡറിൽ ക്യാൻവാസിൻ്റെ ചട്ടക്കൂടിലും അവ തൊടാൻ നീളുന്നുവെന്ന് തോന്നി. കൈകൾ നീട്ടി വരച്ചപ്പോൾ കെട്ടിപ്പിടുത്തത്തിൻ്റെ സുഖമുള്ള ശ്വാസമുട്ടൽ. ക്യാൻവാസ് കിതച്ചു തുടങ്ങി. ഉമ്മയമർത്താൻ മാത്രം വിടർന്ന ചുണ്ടുകൾക്ക് മധുരം മാത്രമാണ് കൂട്ടിവരച്ചത്. എന്നിട്ടും കടിച്ചു പൊട്ടിയുറന്നതെന്തോ വാർന്ന് കടും നിറം പടർന്നു. ഹൃദയത്തിന് മാറ്റിവെച്ച പനിനീർച്ചോപ്പിൽ വായിക്കാനാവാത്ത അക്ഷരങ്ങൾ. സന്ധ്യ ബാക്കിവച്ച ഇരുട്ട് തോണ്ടിത്തേച്ച മുടിയിഴകൾക്ക് തഴുകുമ്പോൾ വീണുപോകുന്ന മിനുസം. കണ്ണുകളിൽ 2 നീല സമുദ്രങ്ങൾ. തീരത്ത് വേദനയുടെ ഒറ്റത്തുള്ളി നങ്കൂരമിട്ട് കിടന്നു. ദേഹമാസകലം സൂര്യകാന്തികളുടെ പാടം വരച്ചു വച്ചു. നക്ഷത്രരാത്രിക്കു ശേഷം ഉദിച്ചുയർന്ന സൂര്യൻ ഉണക്കി വറ്റിച്ച നിറങ്ങളടർന്നത്. ക്യാൻവാസ് ശൂന്യമായി. വീണ്ടും വരച്ചു പഠിക്കണം. ഇത്തവണ കടും നിറങ്ങളിൽ നിന്ന് തുടങ്ങാം. നൃത്തശാല. വിഷ്ണുപ്രസാദിന്റെ കവിത. പെരിന്തൽമണ്ണയിൽ നിന്ന് പട്ടാമ്പിയിലേക്ക് പോകുന്ന ബസ്സിൽ ഡ്രൈവറുടെ എതിർവശത്ത് 4 പേർക്ക് ഇരിക്കാവുന്ന സീറ്റിൽ മുഴുക്കൈ നീല ബ്ലൗസും നീല സാരിയുമണിഞ്ഞ് പ്രേമം നിറഞ്ഞൊരു പെൺകുട്ടി തനിച്ചിരിക്കുന്നു. അവളുടെ കണ്ണുകൾക്ക് ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഊറ്റിക്കുടിക്കാനുള്ള കെൽപ്പുണ്ട്. അവളൊന്നു നോക്കിയിരുന്നെങ്കിൽ ബസ്സിലെ മുഴുവൻ ആളുകളും പറന്നു വന്ന് അവളുടെ കണ്ണുകൾക്കുള്ളിലേക്ക് അപ്രത്യക്ഷമായേനെ. ഭാഗ്യവശാൽ അതുണ്ടായില്ല. അവൾക്കും ഡ്രൈവർക്കുമിടയിൽ മാറി മാറിയുള്ള നോട്ടത്തിന്റെ അദൃശ്യമായ ഒരു പാലമുണ്ട്. അവൾക്കു വേണ്ടിയാണിപ്പോൾ അയാൾ ഈ ബസ് ഓടിക്കുന്നത്. പ്രണയവും മരണവും രണ്ടല്ലെന്ന് അതിവേഗത കൊണ്ട് ത്രസിപ്പിക്കുകയാണ് അയാൾ. ഇടിച്ചു ഇടിച്ചില്ല എന്ന വക്കത്ത് എത്ര വാഹനങ്ങളെയാണ് വെട്ടിമാറ്റി അയാൾ മുന്നേറുന്നത്. നിർഭയമായ വേഗതയിലേക്ക് അഴിച്ചുവിട്ട് അവളുടെ പ്രണയാതതിയുടെ മർദ്ദനില ഉയർത്തിക്കൊണ്ടേയിരിക്കുകയാണ് അയാൾ. പ്രണയം, മരണം എന്നിങ്ങനെ പേരുകളുള്ള 2 കുതിരകളെ പൂട്ടിയ വണ്ടിയാണിതെന്നും ഏതെങ്കിലും ഒന്നേ അവശേഷിക്കൂ എന്നും എനിക്ക് തോന്നുന്നുണ്ട്. വിട്ടേക്കൂ, ഭീരുക്കൾക്ക് അങ്ങനെ പലതും തോന്നും. അയാൾ അയാളിലേക്കും അയാൾ അവളിലേക്കും ഇരുന്നിടത്തിരുന്ന് ഒഴുകിക്കൊണ്ടിരുന്നു. മലയാളം, തമിഴ്, ഹിന്ദി പ്രണയ ചലച്ചിത്ര ഗാനങ്ങൾ ഓരോന്നായി ഇറങ്ങി വരികയാണ് ബസ്സിലേക്ക്. ഓടുന്ന ബസ്സിൽ ഇത്ര വേഗത വേണ്ട പൊന്നേ, പേടിയാവുന്നു എന്നവൾ ഉമ്മ വെച്ചതുപോലെ അയാൾ ചിരിക്കുന്നു. ബസ് ഒരു നൃത്തശാലയാകുന്നു. ഓടുന്ന ബസ്സിൽ ഡ്രൈവറും ആ പെൺകുട്ടിയും നൃത്തം ചെയ്യുന്നു. ഇത്രയും ഗായകർ, ഇത്രയും ഗാനരചയിതാക്കൾ, ഇത്രയും സംഗീത സംവിധായകർ അവർക്കു വേണ്ടിയാണ് ഈ പാട്ടുകൾ ചെയ്തതെന്ന പോൽ അത്രയും ചലച്ചിത്രങ്ങളിലെ നായകനും നായികയുമായി നിറഞ്ഞാടുകയാണവർ. പ്രണയത്തിന്റെ മാന്ത്രികതയാൽ വർണ്ണദീപാലംകൃതമാകുന്ന ബസ്സിൽ യാത്രക്കാരെല്ലാം നൃത്തം ചെയ്തു ചെയ്ത് ഓരോരോ സ്റ്റോപ്പുകളിൽ ഇറങ്ങിപ്പോയി. എല്ലാ അപകടങ്ങളെയും തരണം ചെയ്ത് വീരോചിതമായി പട്ടാമ്പിയിലെത്തി മറവിൽ നിന്നു സിഗരറ്റ് വലിക്കുന്ന അയാളോട് ഞാൻ ചോദിച്ചു, ഇത്രയും നേരം പാട്ടിനൊത്ത് ആ നീലസാരിയുടുത്ത പെൺകുട്ടിയുമായി ബസ്സിൽ നൃത്തം ചെയ്യുകയും ഒരേ സമയം ഡ്രൈവർ സീറ്റിലിരുന്ന് അതിവേഗത്തിൽ ബസ് ഓടിച്ചിവിടെ എത്തിക്കുകയും ചെയ്തതിൻ്റെ രഹസ്യമെന്താണ്? ഓർമ്മക്കുറിപ്പുകൾ. രചനയും ആലാപനവും പി.കെ. നാരായണൻകുട്ടി. പൂർവകാല സുഹൃദ്ബന്ധം പുതുക്കി പുതുവത്സരം നല്ലതാകട്ടെ എന്നൂതി നവവത്സര കാർഡുകൾ. പൂർവകാല സുഹൃദ്ബന്ധം പുതുക്കി പുതുവത്സരം നല്ലതാകട്ടെ എന്നൂതി നവവത്സര കാർഡുകൾ.
പതിവാണിത് പോയാണ്ടും പുതുവർഷപ്പിറവിയിൽ മംഗളം നേർന്നു മാലോകർ മായിക സ്വപ്നദൃക്കുകൾ. പതിവാണിത് പോയാണ്ടും പുതുവർഷപ്പിറവിയിൽ മംഗളം നേർന്നു മാലോകർ മായിക സ്വപ്നദൃക്കുകൾ. മാറിയോ മർത്യചിത്തങ്ങൾ മഞ്ഞിൻ മാലകന്നുവോ. നമ്മളീ കർമ്മഭൂവിങ്കൽ നന്മകൾ വിളയിച്ചുവോ. മാറിയോ മർത്യചിത്തങ്ങൾ മഞ്ഞിൻ മാലകന്നുവോ. നമ്മളീ കർമ്മഭൂവിങ്കൽ നന്മകൾ വിളയിച്ചുവോ. ചെളിയും ചുളിവും പറ്റി ചുമരിൻ ഭംഗി നീക്കിടും പഴകിപ്പോയ പഞ്ചാംഗം പറിച്ചു ദൂരെ മാറ്റി ഞാൻ. ചെളിയും ചുളിവും പറ്റി ചുമരിൻ ഭംഗി നീക്കിടും പഴകിപ്പോയ പഞ്ചാംഗം പറിച്ചു ദൂരെ മാറ്റി ഞാൻ. പകരം പുതുവർഷത്തിൻ പുതുപ്പൊലിമതാവിടും കളറിൽ കണ്ണു ചിന്നുന്ന കലണ്ടർ തൂക്കി വെച്ചു ഞാൻ. പകരം പുതുവർഷത്തിൻ പുതുപ്പൊലിമതാവിടും കളറിൽ കണ്ണു ചിന്നുന്ന കലണ്ടർ തൂക്കി വെച്ചു ഞാൻ. പുതുവാഗ്ദാനമായെത്തും പുതുവത്സരമേയിതം പുറവാതിലിൽ വന്നെന്തേ പൂട്ടുകുത്തി തുറക്കുവാൻ. പുതുവാഗ്ദാനമായെത്തും പുതുവത്സരമേയിതം പുറവാതിലിൽ വന്നെന്തേ പൂട്ടുകുത്തി തുറക്കുവാൻ. കടന്നുപോയ കൊല്ലത്തിൽ കണ്ണീർ തൂകാത്ത നാളുകൾ കാണുമോ. കണ്ണു വായിച്ചേൻ കാലം ഡയറി കീറിയോ. കടന്നുപോയ കൊല്ലത്തിൽ കണ്ണീർ തൂകാത്ത നാളുകൾ കാണുമോ. കണ്ണു വായിച്ചേൻ കാലം ഡയറി കീറിയോ. നന്ദി. എന്നിലെ ദൈനംദിന നരകത്തിൽ നിന്നല്ലോ വന്നു ഞാൻ. നിലത്തൂടെ നടന്ന ഗന്ധർവ നിന്നസ്ഥിമാടത്തോളമിന്ന് എന്തിനെന്നോതും മുമ്പീ പച്ചില കുളിരിന്മേൽ കമിഴ്ന്നു വീഴട്ടെ ഞാൻ. ഒഴുകും തപ്താനന്ദം കൊണ്ടു ഞാൻ ആദ്യം തന്നെ കഴുകട്ടെ നിൻ കാട്ടുപൂവിരി മുഴുവനും. ഇന്നു ചെയ്യേണ്ടുന്നതു ചെയ്തുവെന്നൊരു തളിരുന്നമിച്ചാലോ പെട്ടെന്നെന്റെ യൂഷരഭൂവിൽ അതുതാൻ അനുക്ഷണ മൃത്യുവാം വാഴ്വിൻ സ്വർഗം. അതിൽ നിന്നാൺ പൂവിട്ടതല്ലയോ സംസ്കാരങ്ങൾ. 25 ചിറകുള്ളൊരു വെള്ളക്കുതിരപ്പുറത്തേറി നീ മറഞ്ഞിടും മുമ്പേ വായകോടിയും മിഴിയടഞ്ഞും പരിത്യക്തമായ നിൻ വസ്ത്രം താഴെക്കട്ടിൽ കിടക്കുമ്പോൾ കണ്ണുനീർ വറ്റാ കേരളീയത ഒട്ടുക്കതിൻ മുന്നിൽ വന്നത്യുച്ചത്തിൽ ചീറിയതോർപ്പേനിന്നും. എന്റെ ചോരയിൽ എന്റെ മജ്ജയിൽ നിൻ വാത്സല്യത്തിന്റെ തോതെത്രത്തോളം. അന്നത്തെ കണ്ണീർ പൂരപ്പറമ്പിലിരുന്ന് നിൻ പോക്കുവെയിലൊളി ശുദ്ധീകരിച്ചൊരൻ കൈവെള്ള കൊണ്ടെന്റെ അസ്തിത്വത്തിനടിത്തട്ടിലെ പരമാണുവെ പോലാറിലെ പൊടിമൺതരിയെന്ന പോലെ ഞാൻ മതിക്കുമ്പോൾ ഇരുളിൽ പ്രപഞ്ചങ്ങളപ്പാടെ മുങ്ങിപ്പോയതറിഞ്ഞില്ല. അറിഞ്ഞപ്പോൾ കിടിലം കൊണ്ടേനല്ലോ. ഭൂമിയിൽ ദ്യോവിൽ പാതാളത്തിലും തവാത്മാവിൻ വ്യാമിശ്ര ദുഃഖത്തിന്റെ വിസ്തൃത പക്ഷത്തിന്മേൽ ചരിച്ചില്ലയോ. നിന്റെ കാലത്തു ജനിച്ചതിൽ ചരിതാർത്ഥമാം പ്രാണരേണു ഞാൻ ഏറെക്കാലം. നിർവ്യളീകം നിൻ ക്ഷണഭംഗുരാനന്ദത്തിന്റെ ദിവ്യമാം അനുസ്യൂതരിം ഘണം കണ്ണിൻ മുമ്പിൽ അറ്റുവീണപ്പോളാട്ടെ കേണു ഞാൻ.
അക്കണ്ണീരോ വറ്റാതെ നിൽപ്പുണ്ടിന്നും സഹസ്രകിരണനായി. അക്കണ്ണീരിമ വെട്ടിയുടയ്ക്കാൻ പ്രയത്നിച്ചു നിൽക്കുന്ന ഞാനാകുന്ന നവയൗവനക്കാരൻ ഇന്നിതാ നരകേറും ശ്മശ്രുക്കൾ പൊട്ടിപ്പോയ കണ്ണാടി നോക്കി ചെത്തിക്കോരുന്ന തിരക്കിലും മൂളുന്നുണ്ടമാവാസിരധ്യയിൽ ചരാതിലെ നാളമായി ജ്വലിച്ച നിന്നാപാതമാധുര്യത്തെ. ആദ്യ കാമുകിയുടെ ഹൃത്തുടിപ്പ്, ഉദ്യൽസ്മിതം, ആർദ്ര സൗഹൃദ സ്പർശ, ശ്വേതബാഷ്പോച്ഛ്വാസങ്ങൾ, ചുരുൾ ചായലിൻ പൂജാ പുഷ്പ സൗരഭം എന്റെ കരളിൽ ജ്വലിക്കുന്നിതിന്നുമാ സ്വർഗോന്മേഷം. കാതുള്ള മനുഷ്യരെ അത്രയും കരയിച്ചു കാട്ടിലെ പുല്ലേ നിന്റെ ചങ്കിലെ പുഴവെള്ളം. ഭുവനവ്യസനത്തിൻ നിർഭീകധ്വനി, കാലശിവതാണ്ഡവ താളവട്ടത്തിൻ മൂർച്ഛാവർഷം, കാലമെൻ വപനാളെ പിഴിഞ്ഞാൽ പരമാണു കീറിയാൽ കാണും നിന്റെ സംഗീതധൂളീപുരം. മറക്കാനാവാഞ്ഞല്ലോ വന്നു ഞാൻ കുടവടി ചെരുപ്പും കുപ്പായവുമില്ലാത്തൊരാത്മാവോടെ. ഇന്നു നിൻ സ്മൃതിയുടെ നടയിൽ പരലക്ഷം കണ്ണീരിൻ മണിമുത്തുമാല വീണൊലിക്കൊള്ളുകേ. ഇന്നു ഞാൻ അടിയറ വയ്ക്കട്ടെ നിൻ പാദത്തിൽ എന്നിലെ ഹിംസാഹങ്കാരങ്ങൾ തൻ ഭീരുത്വത്തെ. ഇന്നു ഞാൻ നിൻ പാദത്തിൽ വെച്ചു സന്യസിക്കട്ടെ വന്യമെന്നൽപത്വത്തിൻ ഹിമവൽ ശിഖരത്തെ. ഇന്നു ഞാൻ അടിയറ വയ്ക്കട്ടെ നിൻ പാദത്തിൽ എന്നിലെ ഹിംസാഹങ്കാരങ്ങൾ തൻ ഭീരുത്വത്തെ. ഇന്നു ഞാൻ നിൻ പാദത്തിൽ വെച്ചു സന്യസിക്കട്ടെ വന്യമെന്നൽപത്വത്തിൻ ഹിമവൽ ശിഖരത്തെ.